വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു നമ്മളൊരു സൈക്കിൾ മേടിച്ചിട്ടുണ്ടെന്ന് അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഇടുമെന്ന്. ഏതായാലും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ എറണാകുളത്തായിരുന്നു, ഇപ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്, പാവട്ടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ സൈക്കിളാണ് ഈ കാണുന്നത്, അർബൻ ടെറൈൻ. നമ്മളിത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അർബൻ ടെറൈനാണ് കണ്ട, UT 2000 ആണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. പിന്നെ MTB ആണ്, MTB ഓഫ് റോഡ് വണ്ടിയാണ്. ഏതായാലും നമ്മൾ ഇത് അൺബോക്സ് ചെയ്യാണ്. ഗൈസ്, നമ്മുടെ കത്രിക പൊട്ടിപ്പോയി. നമ്മുടെ ടൂൾ ബോക്സ് ആണെന്ന് തോന്നുന്നുണ്ട്. നമുക്കൊരു ബെല്ലുണ്ട് ഇതിൻ്റെ ഒപ്പം, നല്ല അടിപൊളി ബെല്ലാണ്. പെഡലാണ് ഇത്, പെഡല്. ഇത് മറ്റേ വാട്ടർ ബോട്ടിൽ പോലത്തെ അല്ല, വേറെ എന്തോ തോന്നുന്നുണ്ട് കേട്ടോ, അറിയില്ല. ഇത് നമുക്ക് രണ്ടല്ല മൂന്നല്ല ലിങ്ക് തോന്നുന്നുണ്ട്. ഒരു വലിയ സൈസ്, പിന്നെ മീഡിയം, അതിനെക്കാട്ടി കുറച്ച് ചെറുത് തോന്നുന്നുണ്ട്. പിന്നെ നമ്മളെ ബാക്കിൽ മറ്റേ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യണ ഹോൾഡറാണ്. കണ്ടില്ലേ, ഇത് ലൈറ്റ് ഫിറ്റ് ചെയ്യാനുള്ള ഹോൾഡറാണ്. ഇത് സ്പാൻഡർ, ഇത് അല്ല അതിൻ്റെ സ്പാൻഡർ ഉണ്ട്.